ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബർബ് ചെയ്യുന്നത് എന്തിനാണെന്ന്, അതായത് കുഞ്ഞുങ്ങൾ പാല് കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് അവരുടെ ഗ്യാസ് കളയുന്നത്, എന്തിനാണ് അവരുടെ തോളിൽ തട്ടുന്നത് എന്നൊക്കെയുള്ളതിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പല ആൾക്കാരും ചെയ്യുന്ന ബർബിങ് ശരിയായ മെത്തേഡിൽ അല്ല. ഞാൻ കണ്ടിട്ടുള്ള പലരിലും ശരിയായ മെത്തേഡല്ല. അത് നമ്മൾ പഴമക്കാർ ഇങ്ങനെ കാണിച്ചു വരുന്ന കാര്യങ്ങളാണ് പല ആൾക്കാരും ചെയ്തു വരുന്നത്. പിന്നെ എല്ലാവരും നമ്മളെപ്പോലെ ഈ മെഡിക്കൽ ഫീൽഡിലൂടെ ഒന്നും പോയവരല്ലാത്തത് കൊണ്ട് തന്നെ പല ആൾക്കാരുടെയും ഒരു അറിവിലോട്ടായിട്ട് എനിക്കിത് പറഞ്ഞു തരണമെന്ന് തോന്നി. അതുകൊണ്ടാണ് എങ്ങനെയാണ് ബർബ് ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരുന്നത്. ബർബിങ് എന്ന് പറയുന്നത് എന്താ? കാരണം കുഞ്ഞുങ്ങളെ ഗ്യാസ് കളയാൻ വേണ്ടി നമ്മൾ പുറകിൽ തട്ടിക്കൊടുത്ത് അവരുടെ ഗ്യാസ് പാല് കുടിച്ചു കഴിഞ്ഞ് അവർ ഗ്യാസ് കളയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ബർബ് ചെയ്യുന്നത്. അപ്പോൾ പൊതുവെ ഗ്യാസ് വരുന്ന എന്തുകൊണ്ടാണ്? നമ്മൾ ഇപ്പം ദഹനമൊക്കെ കറക്റ്റ് നടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൗണ്ടോടുകൂടി നമ്മൾ ഏമ്പക്കം വിടും അല്ലേ, എന്ന് പറഞ്ഞാൽ ഏമ്പക്കം വിടും. അപ്പോൾ നമ്മൾ കുഞ്ഞു കുട്ടികളാണെങ്കിൽ നമ്മൾ പറയും വയറ് നിറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ പറയും. ഇനിയിപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ കൂടെ കുറച്ചൊക്കെ നമ്മൾ ഗ്യാസ് വിഴുങ്ങി പോകാറുണ്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികളെ സംബന്ധിച്ച് അവർ പാല് കുടിക്കുന്നത്, പ്രത്യേകിച്ച് ബോട്ടിൽ ഫീഡ് കുടിക്കുന്ന കുട്ടികളിലാണ് കൂടുതലും ഗ്യാസ് കൂടുതലായിട്ട് അവർ ഇതാക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്കായിരിക്കും കൂടുതൽ ഗ്യാസ് ഫോം ചെയ്യുന്നത്. അപ്പം മുലപ്പാൽ കുടിക്കുന്ന കുട്ടികളെക്കാൾ കൂടുതൽ ബോട്ടിൽ ഫീഡ് കുടിക്കുന്ന കുട്ടികളിലാണ് ഗ്യാസ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ബർബ് ചെയ്ത് കഴിയുമ്പം അവർ ഒന്നുകിൽ ഗ്യാസ് ഫോം ചെയ്യുന്നതിന് സൗണ്ട് ഉണ്ടാക്കും, അല്ലെങ്കിൽ കുറച്ചായിട്ട് തികട്ടിപ്പോവും അല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഒന്ന് തികട്ടിപ്പോവും, അല്ലെങ്കിൽ കക്കിപ്പോവുക എന്നൊക്കെ പറയും. അതെന്ന് വെച്ചാൽ ദഹിക്കാതെ കിടക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ചെറുതായിട്ടൊന്ന് കക്കും. അപ്പോൾ അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം എങ്ങനെയാണ് ബർബ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ ഡോളിനെ കണ്ട് നിങ്ങൾ പേടിക്കുകയും ചെയ്യരുത്. ഇവിടെ നല്ലൊരു ഡോൾ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോൾ ആ ഡോളിനെയൊക്കെ നശിപ്പിച്ച്, ആ ഡോളിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പേടിക്കും. കാരണം ഡ്രാക്കുളയെക്കാളും വലിയൊരു സൈസിലാണ് ആ ഡോൾ ഇരിക്കുന്നത്. അതിൻ്റെ തല വേറെയും കാല് വേറെയും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അതിന് പകരം ഞാൻ വേറൊരു ഡോളിനെയാണ് എടുക്കുന്നത്. ഡോളെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, എങ്കിലും നമുക്ക് അതിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇതാണ് എൻ്റെ ഡോള്. നിങ്ങളിതിനെ കണ്ട് ചിരിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പം ഏകദേശം കുച്ചൊക്കെ വലുപ്പമൊക്കെ ഉണ്ട് ഇതിന്. അപ്പം എങ്ങനെയാണ് നമ്മൾ ബർബ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ ഈ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മൾ പാല് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുഞ്ഞ് പാല് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ കുഞ്ഞിനെ എടുത്ത്, പല ആൾക്കാരും ബർബ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിടത്തും. അപ്പം ഇവിടെ കിടത്തി നമ്മളിങ്ങനെ തട്ടിക്കൊടുക്കുന്നതാണ് പൊതുവായി ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇങ്ങനെ കിടത്തി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, കുഞ്ഞിൻ്റെ മൂക്ക് ഒരിക്കലും ഈ ഷോൾഡറിൽ തട്ടിക്കിടക്കുന്നത്. പക്ഷേ ഈ മെത്തേഡ് ശരിയായ മെത്തേഡല്ല. ഇങ്ങനെ കിടത്തിയാലും ഗ്യാസ് പോവും, ഇല്ലാതൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പിള്ളേരുടെ ഈ വയറ് നമ്മുടെ ഈ ഷോൾഡറിലെ കാണാൻ ഈ ഷോൾഡറിൻ്റെ ഇവിടെ തട്ടണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇങ്ങനെ പിടിക്കണം. അപ്പോൾ ഈ തലയൊക്കെ ഉറക്കാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ ഇങ്ങനെ പിടിച്ചാൽ മതി. കാരണം നമ്മുടെ ഈ പൊസിഷനിൽ കുഞ്ഞ് കറക്റ്റായിട്ട് കിടക്കും. ഓക്കെ, അപ്പം അങ്ങനെ പേടിയുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമ്മൾ ഇങ്ങനെ പിടിച്ച് സേഫായിട്ട് പിടിക്കുന്നത്. ഇങ്ങനെ പിടിച്ചാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ താഴെയൊന്നും വീഴൊന്നും പോകത്തില്ല. കറക്റ്റായിട്ട് നിങ്ങളുടെ കൈകളിൽ തന്നെ കുഞ്ഞ് നിൽക്കും. നിങ്ങളുടെ കുഞ്ഞിന് നിങ്ങൾക്ക് തലയും സപ്പോർട്ട് ചെയ്ത് പിടിക്കാൻ പറ്റും. ഈ പൊസിഷനിൽ കുഞ്ഞ് കിടക്കുകയും ചെയ്യും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയാണ് കൈ പിടിക്കേണ്ടത്. ഒരിക്കലും ഇങ്ങനെ കുഞ്ഞിനെ തല്ലരുത്. നമ്മൾ ഇങ്ങനെ ഒരു മുഖത്തടി കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും വേദന? അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ ശരീരം എന്ന് പറയുന്നത് വളരെ തുണമായ ശരീരമാണ്. ഒരിക്കലും ഇങ്ങനെ അടിക്കരുത്. എപ്പോഴും നമ്മൾ ഇങ്ങനെ കപ്പ് പോലെ വേണം നമ്മുടെ കൈ വയ്ക്കാൻ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ താഴെന്ന വേണം അടിഭാഗത്ത് ഇങ്ങനെ തട്ടിക്കൊടുക്കണം. ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം 1 2 3 4 ഇതേപോലെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ തട്ടിക്കൊടുത്ത് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് പുറത്തോട്ട് പോകും. അപ്പം ഇങ്ങനെ പിടിച്ച് ചെയ്യാൻ വശമില്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ മടിയിൽ ഇരുത്തിയതിന് ശേഷം നമ്മൾ കുഞ്ഞിൻ്റെ ചിഹ്ന ഇങ്ങനെ പിടിക്കുക. ഓക്കെ, ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്കിൽ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ തട്ടിക്കൊടുക്കുക. ഓക്കെ, അപ്പോൾ കുഞ്ഞിൻ്റെ ഗ്യാസ് പോകും. ഇനി ഇങ്ങനെ പിടിക്കാനും പറ്റില്ല. ഇതിനേക്കാളും എനിക്ക് എളുപ്പം കുഞ്ഞിൻ്റെ മടിയിൽ കിടക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇങ്ങനെ കിടക്കുക. അങ്ങനെ കിടക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഈ ചിഹ്നിൻ്റെ ഇവിടെ വേണം പിടിക്കാൻ. ഇനി ഇത് പിടിക്കുമ്പോൾ കഴുത്തിലോട്ട് അങ്ങനെ ആയി പോവോ എന്നൊക്കെ പേടിയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പിടിക്കുക. അപ്പം നമ്മുടെ കയ്യിൽ വള, വാച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് റിമൂവ് ചെയ്ത് മാറ്റണം. അപ്പം നമ്മൾ പുറത്തൊക്കെ ആണെങ്കിൽ, നമ്മൾ കയ്യിൽ വാച്ച് വളയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊന്നും യൂസ് ചെയ്യരുത്. ഇങ്ങനെ അപ്പം ഈ
നമ്മുടെ ഈ കൈയിൻ്റെ ഈ ഭാഗം ചിന്നിൻ്റെ ഇവിടെ സപ്പോർട്ടായിട്ട് വന്നോളൂ. അപ്പം നമുക്ക് സേഫായിട്ട് കുഞ്ഞിനെ പിടിക്കാം. കുഞ്ഞിൻ്റെ ഈ കൈയുടെ ഇവിടെ ഇങ്ങനെ കുഞ്ഞിനെ പിടിക്കുകയും ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പിടിക്കുക. നമുക്ക് പേടിയുള്ള ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞവർക്ക് ഇച്ചിരി പേടിയായിരിക്കും കൊച്ചിനെയൊക്കെ പിടിക്കാൻ. അപ്പം ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഇങ്ങനെ തട്ടിക്കൊടുക്കുക. ഓക്കെ, അപ്പം ഇത്രയും 3 മെത്തേഡാണ് ശരിക്കും നമുക്കുള്ളത്. അപ്പം ഇങ്ങനെ കിടക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, നിങ്ങളുടെ കൊച്ചിൻ്റെ മൂക്ക് അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഇതെല്ലാം ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, ഇരുത്തി ചെയ്തു, കിടത്തി ചെയ്തു, കുഞ്ഞിന് ഗ്യാസ് പോകുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങളിത് ഫോളോ ചെയ്യണമെന്നല്ല പറയുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും കുഞ്ഞിനെ പാല് കൊടുത്തതിന് ശേഷം ഇങ്ങനെ കിടത്തരുത്. കാരണം കുഞ്ഞിന് ദഹിക്കാതെ കിടക്കുന്ന പാലോ ഫുഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ വൊമിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഡയറക്റ്റ് അവരുടെ മൂക്കിലോട്ട് കയറി പോകാനൊക്കെ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കിടത്തരുത്. ഇൻ കേസ് നിങ്ങൾ അങ്ങനെ കണ്ടു, ഇനി അങ്ങനെ കിടത്തിപ്പോയി, നിങ്ങൾ അങ്ങനെ വൊമിറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ ചെരിച്ച് കിടത്തിയേക്കണം, കേട്ടല്ലോ. ഇനി കുഞ്ഞ് ഗ്യാസ് ഒന്നും പോയില്ല, ഞാൻ എന്തൊക്കെ ചെയ്തു, ഞാൻ ശ്രമിച്ചിട്ടും കുഞ്ഞിനെ ഗ്യാസ് പോയില്ല എങ്കിൽ മാത്രം നിങ്ങൾ സൈഡിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങളത് ചെയ്തേ പറ്റും. കാരണം ഇങ്ങനെ കുഞ്ഞിനെ ബെഡിൽ കിടത്തുക, കുഞ്ഞിനെ കമത്തി കിടത്തുക. കുഞ്ഞിനെ കമത്തി കിടത്തുമ്പോൾ കുഞ്ഞിൻ്റെ മൂക്കും കാര്യങ്ങളും ഇവിടെ തട്ടി അടഞ്ഞു പോകരുത്. കുഞ്ഞിൻ്റെ തല ചെരിച്ച് വെക്കുക. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ കുറച്ച് നേരം വയറ് അമർന്ന് കിടന്നു കഴിയുമ്പോൾ കുഞ്ഞിന് ഓട്ടോമാറ്റിക്കലി ഗ്യാസ് പൊക്കോളൂ. അപ്പം ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ ഇങ്ങനെ ചെയ്യാവുള്ളൂ. നിങ്ങൾ അവിടെ തന്നെ ഇരിക്കണം. കാരണം കുഞ്ഞുങ്ങളെ നമുക്ക് ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിഞ്ഞുമൊക്കെ കിടക്കാം. അപ്പം ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ കിടത്തിപ്പോയി കഴിഞ്ഞാൽ കുഞ്ഞ് ചിലപ്പോൾ മുഖം ഇങ്ങോട്ട് മാറ്റി വെക്കും, അല്ലേ? ഇനി നമ്മൾ ചെരിച്ച് കിടത്തിയാലും എന്താ, കുഞ്ഞ് ചിലപ്പം കമന്ന് വീഴാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അങ്ങനെ കിടത്തി പോകരുത്. കുറച്ച് നേരം നിങ്ങൾ അവിടെ ഇരിക്കുക. കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞ് ഗ്യാസ് പോയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കുഞ്ഞിനെ സേഫായിട്ട് കിടത്തിയിട്ടേ പോകാവുള്ളൂ. ഓക്കെ, കാരണം ഞാൻ കേട്ട് പല കുഞ്ഞുങ്ങളും, ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയുകയാണ്, പാല് കുടിച്ച് ഇങ്ങനെ കിടത്തിയിട്ട് വൊമിറ്റ് ചെയ്ത് തറയിട്ട് മരിച്ചുപോയ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരിക്കലും അങ്ങനെ ആർക്കും വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരിക്കലും പാല് കിടന്ന് കൊടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ പാല് ഉറക്കത്തിലൊക്കെ കിടന്ന് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ മൂക്കും ഇതുമെല്ലാം അടഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയും എൻ്റെ വീടിനടുത്ത് മരിച്ച ഒരു കുഞ്ഞുണ്ട്. അതുകൊണ്ടാണ്, കാരണം അമ്മമാർക്ക് ക്ഷീണമുണ്ട്, കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇച്ചിരി കഷ്ടപ്പാട് സഹിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് ഇരുന്ന് നമ്മൾ ഫീൽ ചെയ്യുക, കുഞ്ഞിനെ ബർബ് ചെയ്യുക, കിടത്തുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് പാല് കുടിച്ച് വളരട്ടെ, ഒരു അസുഖങ്ങളും ഇല്ലാതിരിക്കട്ടെ. കുഞ്ഞുങ്ങൾ ഇപ്പം ഗ്യാസ് പോയില്ല എങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഒറ്റ കാര്യമേ അറിയത്തുള്ളൂ. അവർക്ക് വയറുവേദന കാര്യങ്ങളൊക്കെ വന്ന് അവർ കരയത്തേ ഉള്ളൂ. അവർക്ക് പറയാനൊന്നും അറിയത്തില്ല. അപ്പോൾ അവർ ഒരുപാട് ഇറിറ്റേഷനും കരച്ചിലും ഒക്കെ ആയിരിക്കും. അതിലൂടെ നമ്മൾ മനസ്സിലാക്കുക കുഞ്ഞുങ്ങൾക്ക് വയറുവേദനയുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ ഇതിൻ്റെയൊക്കെ തട്ടി കൊടുത്ത് ഗ്യാസ് കളയാൻ ശ്രമിക്കുക. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് ഓടാതെ. ഗ്യാസ് പോയിട്ടില്ലെങ്കിൽ അതുകൊണ്ടായിരിക്കും കുഞ്ഞുങ്ങൾ കരയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ.